നമ്മൾ തമ്മിൽ ഇപ്പോ മനസ്സിൽ ചിന്തിച്ചു മനത്ത് കണ്ടു എന്നുള്ള ബന്ധമായി വന്നു കേട്ടോ. ബിക്കോസ് നിങ്ങളുടെ കമന്റ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു വിന്ററിൽ ഇടാൻ പറ്റിയ വിന്റർ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പ് ഷെയർ ചെയ്യുന്നു. വാട്ട് ഇസ് ദിസ് ഗൈസ്? ഞാൻ ഓൾറെഡി ഒരു മാസം മുമ്പ് ഓർഡർ ചെയ്ത് വെച്ച സാധനമായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ നമ്മൾ തമ്മിൽ ലവ്? ഇനി നിങ്ങൾ ഷെയർ ചെയ്യാൻ പോണത് മീഷോ നിന്ന് ഞാൻ മേടിച്ച വിന്റർ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള വുളൻ ക്രോപ്പ് ടോപ്സ്. യെസ്, നമുക്ക് റോൾ അടിക്കാൻ കുറവ് ഉണ്ടാവില്ല. പണ്ടത്തെ കാലത്തെ പോലെ അതേ പഴഞ്ഞ സ്റ്റൈൽ ആയിട്ടുള്ള ഓൾഡ് ഫാഷൻ ആയിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഇനി തുടരേണ്ട ആവശ്യമില്ല. അതെല്ലാം അഫോർഡബിൾ ആണ്, ഡോണ്ട് വറി അബൌട്ട് ദാറ്റ്. സോ നേരെ വയ്ക്കണം, നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ട് രാവിലെ ഒരു 7 മണിക്ക് അപ്ലൈ ചെയ്താൽ ഇപ്പൊ സമയമായിട്ടുണ്ട്. 2:30. അപ്പൊ ഇത്രയും മണിക്കൂർ കഴിഞ്ഞിട്ട് ആ ഫൗണ്ടേഷന്റെ ലാസ്റ്റിംഗ് പവർ ഒന്ന് നോക്കിയ നിങ്ങൾ എന്റെ ഫേസിൽ. ഞാൻ ഒന്നും ടച്ചപ്പ് ചെയ്തിട്ടില്ല, ഗോഡ് പ്രൊവിഡ്, ഞാൻ ഒന്നും ടച്ചപ്പ് ചെയ്തിട്ടില്ല. അത് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളോട് കമന്റ്സിൽ ചോദിക്കാറുണ്ട് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഡെയിലി ബേസിൽ എനിക്ക് യൂസ് ചെയ്യാനായിട്ടാണെങ്കിൽ ഞാൻ ഏതായിരിക്കും ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഏതായിരിക്കും റെക്കമെൻഡ് ചെയ്യാം, വിന്റർ അപ്രോപ്രിയേറ്റ് ആയിട്ട് ഏതായിരിക്കും ഫൗണ്ടേഷൻ, സോ ദാറ്റ് നമ്മുടെ ഫേസ് ഇങ്ങനെ ഒട്ടും കേക്കി ആവരുത്. ബിക്കോസ് ഈ ഒരു വിന്റർ സീസണിൽ മാറ്റ് ഫൗണ്ടേഷന്റെ കാര്യം എനിക്ക് ആലോചിക്കാൻ കൂടെ പറ്റില്ല. അപ്പൊ ഡെയിലി ബേസിൽ നിങ്ങൾ ഓഫീസിൽ പോയാലും കോളേജിൽ പോയാലും നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഫൗണ്ടേഷൻ ആണ്. അറ്റ് ദ സെയിം ടൈം നിങ്ങളുടെ സ്കിൻ തന്നെ ഇരിക്കും, പക്ഷെ ഒരു ബെറ്റർ വെർഷൻ ആയിട്ടുള്ള സ്കിൻ നമുക്ക് സേഫ് ആയിട്ട് യൂസ് ചെയ്യണം. അത് വേറെ കാര്യം, കാരണം കുറെ മണിക്കൂറുകൾക്ക് നമുക്ക് ഫേസിൽ വയ്ക്കുമ്പോൾ അത് സേഫ് ആയിരിക്കണല്ലോ. പരിധി വേണ്ടി ബെസ്റ്റ് ആയിട്ടുള്ളതാണ് മാമാർത്തിന്റെ ഈ ഒരു ഗ്ലോ സിറം ഫൗണ്ടേഷൻ. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതാണ് വിറ്റമിൻ സി ആൻഡ് ടർമറിക്, ആന്റി ഓക്സിഡന്റ് ആൻഡ് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് കൊട്ട കണക്കിന് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നല്ല ഒരു സ്കിൻ കെയർ ബെനിഫിറ്റ്സ് നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ നിന്ന് കിട്ടുന്ന കാണാൻ പറ്റുന്നത്. ഇവിടെ പതുക്കെ ഓട്ട വന്നേക്കണ, ഇവിടെ കാറ്റ് കയറി, ഇത് ഇത്ര എങ്ങാണ്ട് എത്തിയിട്ടുണ്ട് ഈ സാധനം. ബെസ്റ്റ് പാർട്ട് ഇതിന്റെ പമ്പ് പാക്കേജിംഗ് ആണ് കേട്ടോ. സോ ഓക്കെ, അപ്പൊ ഇതിന്റെ കാര്യം എന്താ, എന്റെ ഷെയ്ഡ് നിങ്ങൾ ചോദിക്കും, ഞാൻ പറയാം 05 ബേജ് ഗ്ലോ. അപ്പൊ ഈ ഒരു ഫൗണ്ടേഷൻ എന്താ സംഭവം എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ, സാധാരണ ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ രാവിലെ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിദിൻ 2 മണിക്കൂർ പോലും വേണ്ട, അതിന് മുന്നേ തന്നെ എന്റെ മുഖം ചൊറിഞ്ഞോളും. പക്ഷെ ഈ ഒരു ഫൗണ്ടേഷൻ ശരിക്കും നെറ്റിപ്പിച്ചത് അപ്പൊ കാലത്തേക്കാണ് ഞാൻ അപ്ലൈ ചെയ്ത, വൈകുന്നേരമായിട്ടും ചൊറിയണില്ലടോ. അത്ഭുത ജീവിയാണ് ഈ ഒരു ഫൗണ്ടേഷൻ, നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ചിട്ട് അവർ നാച്ചുറൽ കവർ ചെയ്താൽ കിട്ടണേ, നമ്മുടെ സ്കിന്ന് നല്ല സേഫ് ആണ്. അപ്പൊ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാനും പറ്റിയതാണ് എന്ന് വെച്ചാൽ, ലോങ് കവേഴ്സ് നമുക്ക് ഇരിക്കുകയും ചെയ്ത് മുഖത്ത് ഇരിക്കുകയും ചെയ്യും. കണ്ട ഇത്രയും മണിക്കൂറുകളായിട്ട് എന്റെ മുഖത്ത് നിന്ന് പോയിട്ടില്ല. ഒരു യൂണിക് സിറം ഫോർമുല ഉണ്ട് ഇതിനകത്ത്, അത് വെച്ചിട്ട് നമ്മുടെ സ്കിന്നും ആ ഒരു ഗ്ലോവും കൂടെ. ഞാൻ ജസ്റ്റ് ഈ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഫേസിന് സെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതും ടച്ചപ്പ് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പൊ ഞാൻ സെറ്റ് ഞാൻ ചെയ്ത് എന്ത് വെച്ചിട്ടാണ്, കാരണം അതും ഇത്രയും മണിക്കൂറായിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ ഫേസിൽ അങ്ങനെ ഇരിപ്പുണ്ട്, നമ്മുടെ മേക്കപ്പ് അങ്ങോട്ടും ഇങ്ങോട്ട് പോയിട്ടില്ല. അതാണ് മാമാർത്തിന്റെ ഈ ഒരു ഗ്ലോ മാറ്റിഫൈ ലൂസ് പൗഡർ. ഈ ലൂസ് പൗഡർ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ലൂസന്റ് ആണ്, ആർക്കും യൂസ് ചെയ്യാം, കാരണം ട്രാൻസ്പെറന്റ് ആണ്, ഇതിന് അങ്ങനെ ഷെയ്ഡ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഷെയ്ഡ് കാര്യത്തിന് കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ലൂസ് പൗഡറിന്റെ നല്ല കാര്യം എനിക്ക് ഫീൽ ആയത്, ഞാനിത് ഫുൾ ഫേസിൽ സെറ്റ് ചെയ്യില്ല. എജുക്കേഷനും എന്റെ മഹാ ഡ്രൈ സ്കിൻ, ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടും സ്കിൻ കേക്കി ആവില്ല, നല്ല ബ്യൂട്ടിഫുൾ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലെൻഡ് ആയി പോണത് അറിയില്ല, മനസ്സിലായി. ഡെയിലി ബേസിന് യൂസ് ചെയ്യാൻ നിങ്ങൾ പറയുകയാണെങ്കിൽ മാമാതിന്റെ മേക്കപ്പ് പ്രൊഡക്ട്സ് മാത്രമേ എനിക്ക് ആ ഒരു ധൈര്യമുള്ളൂ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ലൂസ് പൗഡറിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ആൻഡ് അതുപോലെ വളരെ ഹൈഡ്രേറ്റിംഗ് കൈൻഡ് ഓഫ് ഒരു മാറ്റിഫൈ ലുക്ക് ആണ്, ഇങ്ങനെ കേക്കി ആക്കില്ല, മനസ്സിലായി. നല്ല സ്മൂത്ത് ആൻഡ് നല്ല ഒരു ഫിനിഷ് തരുന്ന രീതിയിലാണ് ഇത് മേക്കപ്പിനെ സെറ്റ് ചെയ്യണത്. ഇനി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ 2x ഗ്ലോ ആണ് നമുക്ക് ഇൻസ്റ്റന്റ് തന്നത്, അതുപോലെ 12 മണിക്കൂറിനെക്കാട്ട് കൂടുതൽ ലാസ്റ്റ് ചെയ്യണത്. ഡെർമറ്റോളജിയിൽ ടെസ്റ്റഡ് ആണ് ഈ 2 പ്രൊഡക്റ്റ്, അപ്പൊ വളരെ സേഫ് ആണ് നമ്മുടെ സ്കിന്നിലേക്ക് യൂസ് ചെയ്യാൻ ഡെയിലി ബേസിസ്. ഈ ഫൗണ്ടേഷന് 6-7 ഷെയ്ഡ്സ് ആണ്, നിങ്ങൾ നിങ്ങളുടെ ഷെയ്ഡ്സ് അനുസരിച്ച് ചൂസ് ചെയ്യുക. ഇനിയും ഷെയ്ഡ്സ് വരണമെന്നാണ് എന്റെ ആഗ്രഹം, കാരണം അത്രയും മാത്രം അമേസിംഗ് ഫൗണ്ടേഷൻ ആണ്. മാമാർത്തിന് ഈ മേക്കപ്പ് പ്രൊഡക്ട്സ് എത്ര മാത്രമാണ് സേഫ്? ബിക്കോസ് ഇത് മേഡ് സേഫ് സർട്ടിഫൈഡ് ആണ്, ആൻഡ് ഹാർംഫുൾ കെമിക്കൽസ് ഒന്നും അടങ്ങിയിട്ടില്ല, വീഗൻ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പൊ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് എത്ര മാത്രം നല്ലത്, അതുപോലെയാണ് അവരെടുത്തേക്ക് ഇനിഷ്യേറ്റീവ് നമ്മൾ അവരുടെ പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ പേരിൽ അവർ ഒരു മരം നടന്നതാണ്. 2025 ആകുമ്പോഴത്തേക്കും 1 മില്യൺ മരങ്ങൾ നടന്നതാണ് അവരുടെ എയിം. ആൻഡ് മാമാർത്ത് ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡ് ആണ്. പിന്നെ മാമാർത്തിന്റെ ഗുഡ്നെസ് ഇൻസൈഡർ പ്രോഗ്രാം ആണ് കേട്ടോ. അപ്പൊ അതിനകത്ത് നമ്മൾ ഗുഡ്നെസ് ഇൻസൈഡർ ആവുകയാണെങ്കിൽ എന്താണ് ലാഭം? നമ്മൾ ഓരോ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ ഒന്നാമത് എത്ര വില ഉള്ളത് ഓർഡർ ചെയ്താലും ഫ്രീ ഷിപ്പിംഗ് ആവുക, അറ്റ് ദ സെയിം ടൈം ഓരോ ഓർഡറിൽ നമുക്ക് ഫ്രീ ഗിഫ്റ്റ്സ് കിട്ടുന്നതാണ്. പിന്നെ മാമാർത്തിന്റെ ആപ്പ് ഉണ്ട്, iOS ആൻഡ്രോയിഡ് രണ്ടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആപ്പ് വഴി എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിലൊക്കെ വരെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. എക്സ്ട്രാ ഡിസ്കൗണ്ട്സ് വീക്ക്ലി ബേസിൽ എല്ലാം അത്യാവശ്യം നല്ല ഓഫേഴ്സ് കിട്ടണം, എന്തായാലും ഒന്ന് നോക്കി നോക്കാം. അപ്പൊ ഈ 2 പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ താല്പര്യം, എനിക്കൊരു മണ്ണാൻ കാട്ടി കിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടും. അതിന് വേണ്ടി യൂസ് ചെയ്യാം KohL 2022 എന്ന് പറഞ്ഞിട്ടുള്ള കൂപ്പൺ കോഡ് മാമാർത്തിന്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ മാമാർത്തിന്റെ ആപ്പിൽ പോയി അടിച്ചു കൊടുക്കാം. അപ്പൊ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് ആമസോൺ ഫ്ലിപ്കാർട്ട് മേഖലയിൽ കിട്ടണമെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പക്ഷേ നിങ്ങൾ അടുത്തുള്ള കടകളിൽ വരെ ഇപ്പൊ ഇത് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ മാമാർത്തിന്റെ പ്രൊഡക്റ്റ് ഇനി കടയിൽ വെച്ച് കാണുകയാണെങ്കിൽ
ലെറ്റ് മീ നോ ഇൻ ദ കമന്റ്സ്. ഓക്കേ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്രോപ്പ് ടോപ്പ് ആണ് ടിറ്റഡേ, ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്രോപ്പ് ടോപ്പ്. ഹൗ ബ്യൂട്ടിഫുൾ. ഓക്കെ, അപ്പൊ ഇതിന്റെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡിലാണ്ട് ഇങ്ങനെ ഫുൾ വുള്ളൻ വർക്ക് കൊടുത്തേക്കണം, ബാക്ക് സൈഡ് ഇങ്ങനെ വലിയ സംഭവം ആട്ടോ കൊടുത്തേക്കണത്. അപ്പൊ ഫ്രണ്ടിൽ നിന്നാണ് നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ഒരു വോംത്ത് കിട്ടണത് ഈ ഒരു ഫ്രണ്ട് സൈഡ്. ബട്ട് സ്റ്റിൽ ഇറ്റ്സ് ഓക്കെ, നല്ല ഒരു സുഖം നമുക്ക് കിട്ടും. നോർമൽ ടീഷർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലോ അങ്ങനത്തെ വല്ല ക്രോപ്പ് ടോപ്പ് ഇടുന്നേക്കാട്ടും വളരെ ബെറ്റർ ആയിരിക്കും. ഇത് ഇടുമ്പോൾ കുറച്ച് നമുക്ക് ഒരു സുഖം കിട്ടും. ആൻഡ് ഇത് രാവിലെ കൈൻഡ് ഓഫ് കുറച്ച് വെയിലും കൂടെ മിക്സ് ആയിട്ടുള്ള ആ ഒരു തണുപ്പില്ല, അതിനകത്തൊക്കെ ഇത് എന്തായാലും അപ്രോപ്രിയേറ്റ് ആട്ടോ. അപ്പൊ ബോട്ടം വിയർ ഞാൻ ഇവിടെ ഇട്ട് കാണിക്കുന്നത് ഹൈ വേസ്റ്റഡ് ജീൻസ് ആണ്. ബട്ട് അറ്റ് ദ സെയിം ടൈം നിങ്ങൾ ഹൈ വേസ്റ്റഡ് ജീൻസിന്റെ അകത്ത് ഒരു തെർമൽ ലെഗിൻസോ അങ്ങനെ എന്തെങ്കിലും ഷോർട്സ് ഇട്ടാലും മതി, അപ്പൊ കുറച്ച് കാലമേ കുറച്ച് ആ ഒരു വോംത്ത് കിട്ടും, മനസ്സിലായി. അപ്പൊ ഇതിന്റെ സൈസ് ആണ് മീഡിയം, സ്മോൾ മീഡിയം ലാർജ്, സ്മോൾ മീഡിയം ലാർജ് ആണ് അവൈലബിൾ. അപ്പൊ മീഡിയം ആണ് എനിക്ക് കറക്റ്റ് ആയിട്ട് വേണ്ടത്, പൊടിക്ക് ലൂസാ, പക്ഷെ അതാണ് ഭംഗി വരുന്നത് കേട്ടോ ഇതിനകത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്, നല്ല ബ്യൂട്ടിഫുൾ പ്രിറ്റി പ്രിറ്റി കളർ അല്ലേ. അപ്പൊ ഈ ഒരു ക്രോപ്പ് ടോപ്പിന്റെ റേറ്റ് ആണ് 300. ഓക്കെ, നെക്സ്റ്റ് വൺ, പുതിയ കാറ്റഗറി വരാ ആൻഡ് അതിനകത്ത് പർപ്പിൾ ഉണ്ടാവാണ്ടിരിക്കും. ഇതും അഗൈൻ വുള്ളനായിട്ടുള്ളത് ആട്ടെ, ആൻഡ് ഇത് ഫുൾ നെഴലടി സംഭവമാണ്. അപ്പൊ അകത്ത് കെമിസോൾ ഇട്ടിട്ട് എന്നിട്ട് ഇതിട്ടാലും കുഴപ്പമില്ല, അത്രയും സീൻ ഉണ്ടാവല്ലോ. കണ്ട ഇങ്ങനെ വുള്ളനായിട്ടുള്ള മിക്ക സംഭവങ്ങളും അങ്ങനെയാണ്, ഓട്ട ആവാ ചെയ്യാം. സ്വെറ്റേഴ്സ് ഒക്കെ കണ്ടിട്ടില്ല, അപ്പൊ നമ്മളൊരു കെമിസോൾ ഇട്ടിട്ട് ഇതിടാ, നല്ല ഒരു വോംത്ത്, ആ നല്ല ഒരു സുഖം നമുക്ക് കിട്ടൂട്ടാ. അപ്പോൾ ഈ സംഭവം അല്ലേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ആക്ച്വലി എനിക്ക് മേടിക്കുമ്പോൾ കളർ കാരണം മാത്രം ഞാൻ മേടിച്ച, പക്ഷെ ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ആ ഒരു കോളറിന്റെ ആ ഒരു ഡിസൈൻ, എന്തോ ഒരു അപാകത ഉണ്ടായിരുന്നു. ഞാൻ അപാകത എവിടെയുണ്ടോ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഞാൻ മേടിച്ച സൈസ് മീഡിയം ആട്ടെ, ഏറ്റവും വലിയ സൈസ് മീഡിയം തന്നെയായിരുന്നു ഇതിനകത്ത്. തന്നെ വേറെ കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്, പക്ഷേ ഓക്കെ. അപ്പൊ ഇതിനകത്ത് ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് കുറച്ചുണ്ട്, 453 rupees ആണ്. എന്നാൽ ക്വാളിറ്റി നല്ലതാണ്, നിങ്ങൾ നോക്കി നോക്കാൻ എന്താണെന്നുള്ളത്. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ വലിയ സൈസ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. എനിക്ക് മീഡിയം പോലും കുറച്ച് ബോഡി ഹഗിംഗ് ആയിട്ടാണ് ഫീൽ ആവണത്. ബട്ട്സാല്ല, എന്തായാലും നല്ല ക്യൂട്ടാണ്, പ്രിറ്റിയാണ് കാണാൻ. വണ്ണം കുറയ്ക്കുമ്പോ ശരിക്കും ഇടാം. അതിന് ഇതിന്റെ മെറ്റീരിയൽ വൂളാണ് കേട്ടാ, നല്ല ഒരു വോംത്ത് കിട്ടണം. നെക്സ്റ്റ് വൺ ഈസ് വെരി സിമിലർ ടു ആദ്യം ആൻഡ് രണ്ടാമത്തതും കാണിച്ചതിന്റെ മിക്സ് ആണ് കേട്ടാ. നെക്സ്റ്റ് വൺ സാധാരണ ഈ ഒരു ക്രോപ്പ് ടോപ്പ്, ഏറ്റവും അധികം കാണിച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇല്ല, അതുപോലെ തന്നെയാണ് മുമ്പിൽ ഇങ്ങനെ വൂൾ ആൻഡ് പുറകിൽ ഇങ്ങനെ നോർമൽ, ആൻഡ് നമ്മളുടെ പർപ്പിളിനോട് കുറച്ച് മാച്ച് ആയിട്ടുള്ള ആ ഒരു കളർ. ആൻഡ് പുറകിലത്തെ വെള്ളം അങ്ങനെ ഇതില്ലേ, ഭയങ്കര നിഴലടി, ഒരു നിഴലടി എനിക്ക് നിങ്ങളെ കാണുന്നു പോലില്ല, റിംഗ് ലൈറ്റ് വരെ പതുക്കെ പൊടിക്ക് കാണുന്നുള്ളൂ കേട്ടോ. നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇപ്പോഴും ഒന്നും കൂടെ ഇഷ്ടപ്പെട്ടത്. സോ ഇതിന്റെ സൈസാണ് ഞാൻ മേടിച്ച ലാർജ് സൈസാണ് മേടിച്ച, ഏറ്റവും വലിയ സൈസും അത് തന്നെയായിരുന്നു. അതായത് എനിക്ക് കുറച്ച് ലൂസാണ്, എനിക്ക് അതാണ് ഇഷ്ടം താനും. ഓക്കെ, അപ്പൊ ഈ ഒരു ക്രോപ്പ് ടോപ്പിന്റെ റേറ്റ് ആണ് 370. അപ്പൊ വുളൻ മെറ്റീരിയൽ നമുക്ക് വിന്റേഴ്സിൽ എത്രമാത്രമാണ് സുഖം തന്നെ, അതുപോലെ ഒരു മെറ്റീരിയൽ ഉണ്ട്, അത് നമുക്ക് ഇട്ടിട്ട് സമ്മർ സമയത്ത് റോൾ അടിക്കേണ്ട കാര്യം ആലോചിക്കാൻ വേണം, നമ്മൾ പുഴുങ്ങിപ്പോകും. അതാണ് ലിക്ര, യെസ്, ലിക്ര അല്ല, സോറി, നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത് ലൈക്ര. അപ്പൊ ലൈക്ര മെറ്റീരിയൽ ഇടാൻ പറ്റിയ അവസരം നമുക്ക് വിന്റേഴ്സിലാണ്. അപ്പൊ ലൈക്ര മെറ്റീരിയലിൽ അത്യാവശ്യം നല്ല ഡിസൈൻ അല്ല, അത്യാവശ്യം നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ഉണ്ട്, ഔട്ട്ഫിറ്റ്സ് അല്ല ഡ്രസ്സ്, ടോപ്സ് അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു സമയത്താണ് അതിട്ട് ചാൻസ് അടിക്കാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് ആണ് ഈ ഒരു ബേജ് കളർ ഉണ്ട്. മൈ ഗോഡ്, എത്ര ഒരു ഫോർമൽ കളറാണല്ലേ ഇത്. സോ ഈ ഒരു കളറിന്റെ ടീഷർട്ടല്ല, ക്രോപ്പ് ടോപ്പ്, ഇങ്ങനെ ഹൈ നെക്ക് ആയിട്ടുള്ളത്, ഞാൻ കുറച്ച് വലിയ സ്ലീവ്സ് ആയിട്ടുള്ളത്, വളരെ വെസ്റ്റേണി കൈൻഡ് ഓഫ് ഒരു വൈബാണ് കേട്ടോ. ഇതിടുമ്പോൾ വന്നതിനകത്ത് അഗെയിൻ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്, പക്ഷെ എനിക്ക് എന്താ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളത്. അപ്പൊ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ കളേഴ്സ് ഞാൻ അല്ലെങ്കിൽ ഇടാറില്ല. ഐ വാണ്ടഡ് ടു ട്രൈ സംതിങ് ന്യൂ, യു നോ, ഞാൻ ഭയങ്കര ഔട്ട് ഓഫ് ദ കംഫർട്ട് സോൺ. ഞാൻ മേടിച്ച സൈസ് മീഡിയം ആണെങ്കിൽ കറക്റ്റ് ആയിട്ടല്ല, അപ്പോൾ എനിക്ക് ടൈറ്റ് ആണ്. അപ്പൊ ഞാൻ ചിലപ്പോൾ ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ലാർജ് മേടിക്കും കേട്ടോ. എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണോടോ, ഇങ്ങനെ അത്രയും ബോഡി ഹഗിങ് എനിക്ക് അത്രയും പിടിക്കൂല. അതുകൊണ്ട് എന്തിടുമ്പോ നമുക്ക് തണക്കില്ല, മെയിൻ ആയിട്ടുള്ള സംഭവം അതാണല്ലോ. അതിനകത്ത് വേറെ കുറെ കളേഴ്സ് അവൈലബിൾ ആണ്, ബട്ട് സ്റ്റിൽ ഇതാണ് നല്ല ക്യൂട്ട്. അപ്പൊ ഈ ഒരു ക്രോപ്പ് ടോപ്പിന്റെ റേറ്റ് ആണ് ജസ്റ്റ് 257 ആണ്. അഗൈൻ ഞാൻ കൂടുതലും മേടിക്കാത്ത ഒരു കളർ ഇട്ട, അതാണ് ഈ ഒരു പൗഡർ ബ്ലൂ കളർ.
ഇത് കാണുമ്പോൾ തന്നെ വിന്റർ ആണ് ഓർമ്മ വന്നിട്ട്. അപ്പൊ ഇതിനകത്താണ് അത്യാവശ്യം സ്ലീവ്സ് ഉള്ളത്. ബാക്കിയൊക്കെ നിങ്ങൾ സ്ലീവ്സ് കണ്ടല്ലോ. അപ്പൊ ഇതിനകത്തേക്ക് സ്ലീവ്സ് ഉണ്ട്. എന്നാൽ അതിന്റെ സൈസിന്റെ കാര്യത്തിന് ഞാൻ കുറച്ച് ഇതായിപ്പോയി. എന്ന് വെച്ചാൽ ഞാൻ മേടിക്കേണ്ട സൈസ് കുറച്ച് വലുതായിരുന്നു. ഞാൻ മീഡിയം മേടിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കാട്ടും ഒരു പൊടിക്ക് ലൂസ്, കുറച്ചും കൂടെ ലൂസ്, ലാർജ്, എക്സ്ട്രാ ലാർജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും മിക്കത് ഇത് എക്സ്ചേഞ്ച് ചെയ്യിപ്പിക്കും. അതായത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുള്ള ഒരു ക്രോപ്പ് ടോപ്പ് ഇട്ട. സോ വൈ നോട്ട്. അപ്പൊ അത് ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഞാൻ മേ ബി ഡബിൾ എക്സ് എൽ മേടിക്കൂട്ടാ. എന്തായാലും കുഴപ്പമില്ല, ഇതിന്റെ ലെങ്ത് എന്തായാലും ക്രോപ്ഡ് ആയിട്ട് തന്നെ ഇരിക്കുള്ളൂ. അപ്പൊ ആ ഒരു സീനില്ല. എന്തായാലും നിഴലടിക്കോ എന്ന് ചോദിച്ചാൽ നോ, അതുപോലെ തന്നെ നിഴലടിക്കണ ഒരു സീനൊന്നും ഇല്ല കേട്ടോ. ഇത് നല്ല മെറ്റീരിയൽ ആണ്, ലൈക്ര ആയിട്ട് ഒരു സോഫ്റ്റ് ഇത് ചുക്കു ചുക്കു മനസ്സിലായ. മറ്റേ ഇത് കാണിച്ചത് അത്രയും സോഫ്റ്റ് അല്ല, എന്നാലും ഇടാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് നല്ല സോഫ്റ്റ്, നല്ല വുളനാണെന്ന് തോന്നുന്നുണ്ട്. ലൈക്ര എന്ന് വെറുതെ ആണെന്ന് തോന്നുന്നുണ്ട് എഴുതിയേക്കണം. അല്ലെങ്കിൽ ഫ്ലീസ് മെറ്റീരിയൽ ആയിരിക്കും. ഫ്ലീസ് എന്ന് ഉദ്ദേശിച്ചത് ഞാൻ നമ്മുടെ ഹുഡി മെറ്റീരിയൽ അല്ലേ, ഹുഡിയുടെ അതുപോലത്തെ മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു ക്രോപ്പ് ടോപ്പിന്റെ റേറ്റ് ആണ് 274. നെക്സ്റ്റ് വൺ ആണ് ഈ ഒരു മിനിറ്റ് ഞാൻ ട്രൈ ഓൺ ചെയ്തിട്ട് നേരെ ആക്കാൻ മറന്നു ഈ കാര്യമൊക്കെ. ഓക്കെ, അപ്പൊ അതാണ് ഈ ഒരു ഡാർക്ക് ബ്രൗൺ കളറിന്റെ. എനിക്ക് അതിനെ കണ്ടപ്പോ തന്നെ ഫ്ലാറ്റ് ആയല്ലേ, ഫ്ലാറ്റ് ആവാൻ വരട്ടെ ഞാൻ കാര്യം പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഹോൾ വീഡിയോയിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ടീഷർട്ട്. സോ ഇതിനകത്ത് ഞാൻ മേടിച്ച സൈസ് ലാർജ് ആണ്, ബട്ട് സ്റ്റിൽ എനിക്കിത് ബോഡി ഹഗ്ഗിങ് ആണ്. എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാനായിട്ടുള്ള വലിയ എക്സ്ട്രാ ലാർജ് അവൈലബിൾ അല്ല. ഞാൻ മേടിക്കുമ്പോഴും എക്സ്ട്രാ ലാർജ് അവൈലബിൾ അല്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് വെറുതെ അവർ ഇട്ട് വെച്ചേക്കാണ്, ആ സൈസ് ഇല്ലായിരിക്കും. അപ്പൊ നോക്കട്ടെ, ഞാൻ എന്തായാലും നോട്ടിഫൈ ചെയ്ത് വെച്ചേക്കട്ടെ. എനിക്ക് മീഷോന്റെ അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, നോട്ടിഫൈ ചെയ്ത് വെച്ച് അവർ എന്തായാലും നോട്ടിഫൈ ചെയ്യും ആ സൈസ് വന്നു കഴിഞ്ഞാൽ. അപ്പൊ തന്നെ നമുക്ക് ഉടനെ മേടിക്കാം. അതർവൈസ് നല്ല മെറ്റീരിയലൊക്കെ തന്നെയാണ്, നമുക്ക് ഡേ ടു ഡേ ബേസിൽ യൂസ് ചെയ്യാൻ നല്ലതാണ്. ഇതും അഗൈൻ ലൈക്രാ മെറ്റീരിയൽ എങ്ങനെയുണ്ട് ഇപ്പൊ കറക്റ്റ് അല്ലേ പറയണത്, അത് ഇതും തെറ്റ്. അപ്പൊ ഇതെന്താ മേടിക്കാൻ കാരണം എന്ന് വെച്ചാൽ, റീസെന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഷോർട്ട് വീഡിയോ. ഞാൻ വർക്കലയിൽ പോകുമ്പോൾ ട്രെയിനിൽ ഇട്ടിരുന്ന ആ ഒരു ടീഷർട്ട്, അത് നേവി ബ്ലൂ കളർ. അപ്പൊ അതിനോട് സെയിം ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആൻഡ് കൈ പാറ്റേൺ ആയിരുന്നു. അപ്പൊ എനിക്ക് അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതായിരുന്നു അത്. പക്ഷെ അത് ക്വാളിറ്റി അമേസിങ് കേട്ടോ, അത് ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ചതായിരുന്നു. ബട്ട് ഇതും കുഴപ്പമില്ല, ഇതിന്റെ റേറ്റ് അനുസരിച്ച് നോക്കിയാൽ അതിനെക്കാട്ടും അമേസിങ് ഇതാണ്. അതിന് അത്യാവശ്യം റേറ്റ് ഒക്കെ ഇട്ടിട്ടാതുകൊണ്ട്, അപ്പൊ ഇത് നല്ല സംഭവമാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എനിക്ക് കൂടുതൽ പറഞ്ഞു, ഞാൻ സസ്പെൻസ് പിടിപ്പിക്കുന്നത് ജസ്റ്റ് 130. സോ ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ കാണിച്ച എല്ലാ വിന്റർ ക്രോപ്പ് ടോപ്സ് കോഡ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്ക്. അപ്പൊ ഏത് ക്രോപ്പ് ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ലെറ്റ് മീ നോ ഇൻ ദ കമന്റ്സ്. ഇനി ഞാൻ വിന്റർ പരമായിട്ടുള്ള ഹോൾസ് ചെയ്യണോ അതും അറിയട്ട് കമന്റ്സിൽ. വേഗോട്ടെ. ആൻഡ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇവിടെ വരെ കണ്ട സ്ഥിതിക്ക് ലൈക്ക് ചെയ്ത് വരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്ലീസ് വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വരും. ഒരു സെക്കൻഡ് എടുക്കുള്ളൂ, ഫ്രീ ആണ്. പിന്നെ നമ്മുടെ ബ്ലോഗ് ചാനലിലേക്ക് പോയിട്ടൊന്ന് നോട്ടോട്ടേക്ക് ഗൈസ്. എന്താ ചെയ്യാ, അതായത് വീഡിയോ പോയിട്ട് മാക്സ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആനത്തെ വീഡിയോ ഞാൻ പറയാമാണ്, പേരാണ് ആരാധ്യ. താങ്ക് യു സോ മച്ച് ആരാധ്യ ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഇതുപോലെ നിങ്ങൾ ഒരു സബ്സ്ക്രൈബറുടെ പേരെന്റെ വരാബോളെ വീഡിയോ ഞാൻ ഫ്ലാഷ് ചെയ്യും. ഇതെന്തോ ബ്ലാക്ക് മാജിക്. വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, താഴെ കൊണ്ട് കമന്റ് ചെയ്യുക. മേഘ പർപ്പൾ ഹാർട്ട് കൊടുത്ത് നിങ്ങളുടെ ഫുൾ എമൗണ്ട്. അപ്പൊ നെക്സ്റ്റ് ദിവസം കാണാം. ശരിക്കും ഓൾവേസ് റിമെമ്പർ ദാറ്റ് ഐ പർപ്പൾ യു. All. Bye-bye.